വെൽക്കം ബാക്ക് ടു കുഞ്ഞിസ് വ്ലോഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പോൾ നമ്മൾ പോകുന്നത് ഫ്ലോറിഡയിലെ ടാമ്പ സിറ്റിയിലേക്കാണ്. ടാമ്പ സിറ്റി ഫ്ലോറിഡയിൽ വൺ ഓഫ് ദ ബിഗ്ഗസ്റ്റ് സിറ്റിയാണ്. ഒരുപാട് ഇന്ത്യൻസ് അവിടെ ഉണ്ട്. ടാമ്പ വളരെ ബ്യൂട്ടിഫുൾ ആയ ഒരു സിറ്റിയാണ്. ടാമ്പയുടെ നൈറ്റ് ടൈം സൈറ്റ് സീയിങ് ഒരു സ്പെഷ്യൽ തിങ് ആണ്. മെയിൻ അട്രാക്ഷൻ ആണ് ടാമ്പ റിവർ വാക്ക്. ടാമ്പ റിവർ വാക്ക് ഒരു 4.5 കിലോമീറ്ററിന്റെ ഓപ്പൺ സ്പേസ് ആണ്. അപ്പൊ നമുക്ക് ഈ റിവറിന്റെ സൈഡിൽ കൂടി ഒന്ന് വാക്ക് ചെയ്ത് നോക്കിയാലോ? ഇതാണ് പൈററ്റ് വാട്ടർ ടാക്സിയുടെ സിറ്റി ഓഫ് ലൈറ്റ്സ് എന്ന ബോട്ട് ക്രൂസ്. ഈ റിവറിന്റെ സൈഡിൽ കാണുന്ന വലിയ ബിൽഡിംഗ്സ് ഓൾമോസ്റ്റ് എല്ലാം ബാങ്ക്സ് ആണ്. ഫോർ എക്സാമ്പിൾ സെൻട്രസ് ബാങ്ക്, PNC ബാങ്ക്, ഫിഫ്ത് തേർഡ് ബാങ്ക്. ഈ റിവർ വാക്കിന്റെ സൈഡിൽ ഒരുപാട് അതർ അട്രാക്ഷൻസ് ആൻഡ് ഫൺ ആക്ടിവിറ്റീസ് ഉണ്ട്. ലൈക്ക് ബിഗ് വേ ഫിഷ് ക്യാമ്പ്, പൂൾ സൈഡ് ഹോട്ടൽസ് ആൻഡ് റെസ്റ്റോറൻറ്റ്സ്, ടാമ്പ കൺവെൻഷൻ സെന്റർ. ഞങ്ങൾ ഈ ബോട്ട് റൈഡിനെ സൂപ്പറായിട്ട് എൻജോയ് ചെയ്തു.
എല്ലാവർക്കും ഈ ടാമ്പ ബോട്ട് റൈഡ് വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട പ്ലീസ് ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു ഫോർ വാച്ചിങ്.